കൃഷ്ണ പ്രിയ രണ്ട് എക്സാം ബാക്കി ഉണ്ടായിരുന്നു. അത് എഴുതാൻ പറ്റാത്ത എനിക്ക് വലിയ വിഷമമുണ്ട്. പിന്നെ അത് എഴുതാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കൊറോണ ഉള്ളത് കൊണ്ടാണ് എനിക്കത് എഴുതാൻ പറ്റാത്ത. അത് മൊത്തം പടർന്ന് വിരിച്ചു, അതുകൊണ്ട് എഴുതാൻ പറ്റില്ല. പിന്നെ വീട്ടിലിരുന്നപ്പോൾ എനിക്ക് ബോറടിച്ചു. ആസ്വദിച്ച് ഞാൻ ഇങ്ങനത്തെ കുറേ യൂട്യൂബ് കണ്ടിട്ട് കുറച്ച് വീഡിയോസ് കണ്ടിട്ട് അത് ഞാൻ നോക്കി ചെയ്യലുണ്ട്. എന്താ ചെയ്യലായിരുന്നു യൂട്യൂബിൽ നോക്കിയിട്ട്? യൂട്യൂബിൽ നോക്കിയിട്ട് ഞാൻ ഫ്ലവർ ഉണ്ടാക്കി, ഗ്രീറ്റിംഗ് കാർഡ്സ് ഉണ്ടാക്കി, ബട്ടർഫ്ലൈസ് ഉണ്ടാക്കി. പിന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് എക്സസൈസും ചെയ്യലുണ്ട് വൈകുന്നേരം. പിന്നെ അമ്മ പിന്നെ ഇങ്ങനെ കുറേ ന്യൂസ് കണ്ടു. സ്പെയിനിൽ പിടിച്ചു, ചൈനയിലെ പിടിച്ചു. എന്ത് ന്യൂസ് കണ്ടത്? എന്തിനെ കുറിച്ചുള്ള ന്യൂസാണ് കണ്ടത്? കൊറോണനെ കുറിച്ചിട്ടുള്ള ന്യൂസാണ് കണ്ടത്. അപ്പൊ ആ ന്യൂസ് കണ്ടപ്പോഴാണ് സ്പെയിന്, ചൈന, ഇറ്റലി, അമേരിക്കയിലെല്ലാം കൂടുതൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ അങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കൊറോണ വന്നു എന്ന് കണ്ടപ്പോ എന്ത് തോന്നി? എന്നിട്ട് എനിക്ക് കുറച്ച് പേടി തോന്നിയായിരുന്നു, പിന്നെ പേടി തോന്നിയിട്ടില്ല. അതെന്തുകൊണ്ട്? ഇന്ത്യയിലും കുറച്ച് കുറെ ആൾ മരിച്ചപ്പോഴും എനിക്ക് പേടി തോന്നിയായിരുന്നു, പിന്നെ പേടി തോന്നിയിട്ടില്ല ഒരിക്കലും. അതുകൊണ്ട് ഇപ്പം പേടി തോന്നാത്തത്? ഇപ്പൊ എനിക്കങ്ങനെ പേടിയില്ല. എന്താണെന്ന് വെച്ചാല് വീട്ടിലൊരു നിരീക്ഷണത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്, അതുകൊണ്ട് പകർന്നു പിടിക്കുക എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ എന്ത് ഈ കുഞ്ഞു മലയാളം എൻ്റെ മലയാളം എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ മലയാളം പഠിക്കാൻ വേണ്ടി ചേർന്നിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മളെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെ കുറിച്ച് എന്താ? അതിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്. എന്താണെന്നുവെച്ചാല് അത് എനിക്ക് ഭയങ്കരമായിട്ട് ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതിൻ്റെ അകത്തുള്ള പ്രവർത്തനങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിലെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടോ? താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്. അത് ഞാൻ എല്ലാ ദിവസവും അത് ചെയ്യലുണ്ട്. അതിൻ്റെ മൊത്തം പിന്നെ എന്തൊക്കെ ചെയ്യിക്കൽ? പൂവാക്കലുണ്ട്, ബുക്ക് വായിക്കലുണ്ട്. അതിൻ്റെ സബ്ജക്റ്റ് എല്ലാം ഞാൻ വായിക്കലേ ഉണ്ട്. പിന്നെ ഹിന്ദി വായിക്കലുണ്ട്, ഇംഗ്ലീഷ് വായിക്കലുണ്ട്. ഞാൻ ബോറടിക്കുന്ന സമയത്ത് തന്നെ രാത്രി ഞാൻ കൂടുതൽ വായിക്കുന്നത് മലയാളമാണ്. പിന്നെ ഹിന്ദിയും ഇംഗ്ലീഷും ഞാൻ കൂടുതൽ വായിക്കലുണ്ട്. അത് മൂന്ന് സബ്ജക്റ്റും ഞാൻ കൂടുതൽ വായിക്കലുണ്ട്. പിന്നെ എൻ്റെ ഈ ടീച്ചേഴ്സിന് വളരെ നന്ദിയുണ്ട് ഇങ്ങനത്തെ ഗ്രൂപ്പ് തുടങ്ങിയതിന്. അതുകൊണ്ട് എല്ലാ ടീച്ചേഴ്സിനും താങ്ക്സ്.